ഹായ് ഗേസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഡൊമിനാറിനെ കുറിച്ച് പല ആളുകളും പല അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. ചില ആളുകൾ പറയുന്നത് എൻജിൻ പൊട്ടുന്നുണ്ട്, അല്ലെങ്കിൽ വണ്ടിയുടെ ലോങ്ങിന് അത്ര പെർഫോമൻസ് പോരാ, അല്ലെങ്കിൽ വണ്ടിക്ക് ഇന്ന പ്രശ്നങ്ങളാണ്, ലോങ്ങിന് പറ്റൂല. ഇപ്പം ഞാൻ നോർത്ത് ഈസ്റ്റ് റൈഡ് കഴിഞ്ഞ് വരികയാണ്. സിംഗിൾ റൈഡായിരുന്നു. 10,000 സംതിങ് കിലോമീറ്റർ ഓടി. അതിനിടയിൽ ഞാൻ ലോങ് കണ്ടിന്യൂസ് ആയിട്ട് കുറേ കിലോമീറ്റർ ഹൈവേകളുടെ ക്രോസ് ചെയ്തു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനീ പറയുന്നത് ഈ ഡൊമിനാർ എന്തുകൊണ്ടാണ് ഹൈവേകളിൽ അടിപൊളി എന്നുള്ളത് ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. ഹൈവേ പറഞ്ഞ ഒരു രക്ഷയില്ല. ഇനി നോക്കിക്കോ, കണ്ടോ, ഒരു 130 140 ഒക്കെ നമുക്ക് ഈസി ആയിട്ട് വളരെ പുഷ്പം പോലെ ഓടിക്കാൻ പറ്റും ഇങ്ങനത്തെ ഹൈവേകളിൽ. അതുകൊണ്ടാണ് ഇന്ന് നമുക്ക് ലഭ്യമായതിൽ വെച്ച് ഏറ്റവും നല്ല ടൂറിങ് വണ്ടി എന്ന് പറയാനുള്ളൊരു കാരണം. പ്രൈസ് റേഞ്ചും എല്ലാം നോക്കുമ്പോൾ എല്ലാം കൊണ്ടും ഒത്തൊരു വണ്ടിയാണ് ഒരു ഡൊമിനാർ 400 എന്ന് പറയുന്നത്. അത്ര അടിപൊളിയാണ്. നമ്മളിപ്പോൾ നോർത്ത് ഈസ്റ്റ് മുഴുവനായി കറങ്ങി വന്നു. അടിപൊളിയാണ്. നല്ല ഹൈവേകളിൽ ഓടിക്കാൻ ഒരു രക്ഷയില്ല. വേറൊരു ലെവലാണ്. ഒരു കാറും നമ്മുടെ ഈ വണ്ടിയുടെ ഒപ്പം എത്തൂല. കാരണം നമ്മൾ വണ്ടിന് സ്ലോ ആയി കഴിഞ്ഞപ്പോൾ എല്ലാ വണ്ടികളും സ്ലോ ആയി കഴിഞ്ഞാൽ ഫസ്റ്റ് കയറി പോവുക നമ്മുടെ വണ്ടിയായിരിക്കും. ഒരു കാറും കയറി പോവില്ല. എങ്ങനെയാലും കാർ ഇതിൻ്റെ ഒപ്പം എത്തൂല. കാരണം ചെറിയ ചെറിയ ബ്ലോക്കോ കാര്യങ്ങളോ ഇതൊക്കെ കഴിയുമ്പോഴേക്കും എങ്ങനെയാലും നമുക്കങ്ങനെ കയറി ക്രോസ് ചെയ്ത് അങ്ങനെ പോവാം. അതാണ് ഈ വണ്ടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ നമ്മൾ ടൂറിങ്ങിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു. വണ്ടി ഒരു ബോറോ കാര്യങ്ങളോ അല്ല. കാരണം നമ്മുടെ വണ്ടി പ്രത്യേകിച്ചൊരു ഹൈലൈറ്റാണ് അങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മൾ പോകുന്ന സമയത്ത് തന്നെ എല്ലാ ആളുകളും പല സ്ഥലത്തുനിന്നും ആളുകൾ ഫോട്ടോ എടുക്കുക, വണ്ടിയുടെ അടുത്തേക്ക് വരിക, ഇത് ഏതാ വണ്ടി വരെ ആളുകൾക്ക് അറിയാത്ത രീതിയായി. അങ്ങനെ ഒരു പ്രത്യേക തരം വണ്ടി, പ്രത്യേകിച്ച് ഇതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എന്തായാലും വണ്ടി ഓടിക്കാൻ അത്ര ഫീലാണ്. ഞാൻ ഇന്നലെ 777 കിലോമീറ്ററാണ് ഓടിച്ചത്. 11 മണിക്കാണ് രാവിലെ ഇറങ്ങിയത്. എന്നിട്ട് ഭക്ഷണം കഴിക്കലും ചായ കുടിക്കലും അതിനിടയിൽ റെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് 10 മണിയായപ്പോൾ 777 കിലോമീറ്റർ ഓടി. ജബൽപൂർ ടു നാഗ്പൂർ ആൻഡ് ഹൈദരാബാദിലാണ് നമ്മൾ എന്നിട്ട് ഇന്നലെ സ്റ്റേ ചെയ്തത്. അപ്പോൾ ടൂറിങ്ങിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. വേറൊരു ലെവൽ ഫീൽ തന്നെയാണ് നമുക്ക് വണ്ടി ഓടിക്കാൻ. പിന്നെ മാത്രമല്ല, നമുക്കിതിൻ്റെ എൻജിൻ്റെ ഒരു പ്രത്യേകതയും പറയേണ്ടത് തന്നെയാണ്. കാരണം ഇത്ര നേരം ഞാനൊക്കെ ഇന്നലെ 11 മണിക്ക് വണ്ടി എടുത്തിട്ട് 3:30ക്കാണ് ഭക്ഷണം കഴിക്കുന്നത്. അതുവരെ വണ്ടി ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് പോലുമില്ല. 11 മണിക്ക് എടുത്തിട്ട് 3:30ക്കാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തുന്നത്. അതുവരെ ഫുൾ റണ്ണിങ് ആണ്. അതും ഈ ഒരു ചൂടിൽ, നല്ല കടുത്ത ചൂടിലാണ് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻജിൻ പക്കയാണ്, ഒരു രക്ഷയില്ല. നല്ല വണ്ടിയാണ്. ഇത്രയും കിലോമീറ്റർ ഓടി. ഇപ്പം നമ്മൾ ഏകദേശം ഒരു 10,000 കിലോമീറ്ററോളം കഴിഞ്ഞു. അതും ഫുൾ ലോങ് റൈഡ്. നമ്മൾ ഷോർട്ട് റൈഡ് ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അറിയാൻ കഴിയില്ല. ലോങ് റൈഡ് ആകുമ്പോൾ നമ്മൾ ദിവസങ്ങളോളം കണ്ടിന്യൂസ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് വണ്ടിയെക്കുറിച്ച് പറയാനുള്ളത് അടിപൊളി വണ്ടിയാണ് ഡൊമിനാർ. നിങ്ങൾ ലോങ് റൈഡും നല്ല ദൂരെ ഹൈവേകളൊക്കെ ഓടിക്കാനാണ് എടുക്കുന്നതെങ്കിൽ പെർഫോമൻസ് കൊണ്ടും വണ്ടിയുടെ എൻജിൻ്റെ കണ്ടീഷൻ കൊണ്ടും അടിപൊളിയാണ്. പിന്നെ പല ആളുകളും എൻജിന് പൊട്ടി, അതായി ഇതായി എന്നൊക്കെ 1-2 അപൂർവമായിട്ട് നമ്മൾ പല വീഡിയോകളും കണ്ടു. അതുണ്ടായേക്കാം. നമ്മൾ ഇത്ര തോനെ ഹൈവേകളിൽ പോകുമ്പോൾ ഇപ്പം എൻ്റെ അടുത്ത് തന്നെ എത്ര ഹമ്പ് നമ്മൾ എടുത്തിട്ടുന്നോ. നമ്മൾ ഇത്ര ശ്രദ്ധിച്ചു പോയി കഴിഞ്ഞാലും ചില റോഡുകളിലൊന്നും ഹമ്പ് നമ്മൾ കാണില്ല. അപ്പം അങ്ങനെ വലിയ കുഴികളിലോ വലിയ കല്ലുകളിലോ ഒക്കെ അടിച്ച് എൻജിൻ പൊട്ടിയേക്കാം. ഇല്ല നമ്മൾ പറയാൻ പറ്റൂല. അപ്പം അതൊന്നും വണ്ടിയുടെ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ പറയാൻ പറ്റൂല. അപ്പം നമ്മുടെ അടുത്ത് വണ്ടി പറയുന്നത് മറിഞ്ഞിക്കാണ്ടോ അല്ലെങ്കിൽ വണ്ടി തട്ടി നിൽക്കാണ്ടോ വല്ല അപകടം പറ്റി അല്ലെങ്കിൽ എൻജിൻ പൊട്ടി അതൊക്കെ ചെയ്യുന്നത് നമ്മുടെ വണ്ടിയുടെ കംപ്ലൈൻ്റ് അല്ല. അത് നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് പറ്റിയ പാർട്ട് കൊണ്ടോ ഉള്ള കംപ്ലൈൻ്റ് ആണ്. അല്ലാതെ വണ്ടിൻ്റെ എൻജിന് പക്കയാണ്. ഇത്രയും മണിക്കൂറുകളോളം ചൂടത്ത് ഓടിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനീ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഡൊമിനാറിനെ കുറിച്ച് ഇങ്ങനത്തെ ഒരു കൺഫ്യൂഷനും വേണ്ട. അത്ര ക്ലിയർ ആയിട്ട് എനിക്ക് ഈ അനുഭവത്തിൽ നിന്ന് മനസ്സിലായതാണ്. പിന്നെ ഓടിക്കാനുള്ള ആ ഒരു സ്മൂത്താണ് നമുക്ക് ഈ ഹൈവേയിൽ പറയേണ്ടത്. ഒരു രക്ഷയില്ല കേട്ടോ. ക്രൂസ് ചെയ്തിങ്ങനെ പോകാൻ എത്ര വണ്ടികൾ ഉണ്ടെങ്കിലും അതിൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ എടുത്തു പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടി വേറെ ലെവൽ തന്നെയാണ്. നമ്മൾ ഉള്ളത് അതുപോലെ പറയണം. അപ്പോൾ വണ്ടിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ പറയണം.
ഇപ്പം എൻ്റെ വണ്ടിക്ക് ടാപ്പ് ആൻഡ് നോയ്സ് വന്നിരുന്നു, അത് നമ്മൾ പറഞ്ഞു. പക്ഷെ അത്ര വലിയ ഇഷ്യൂസ് അല്ലെങ്കിലും നമ്മളത് പറയണം. അല്ലാതെ നമ്മുടെ വണ്ടി ആണ്, അല്ലെങ്കിൽ നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് നമ്മുടെ വണ്ടി എപ്പോഴും നന്നാക്കി പറയണം, അങ്ങനത്തെ ചിന്താഗതി വേണ്ട. ഇപ്പം എൻ്റെ വണ്ടിക്ക് എന്ത് പറ്റിക്കഴിഞ്ഞാൽ ഞാനത് പറയും. അത് നമ്മുടെ വണ്ടിയാണ് എഴുതിയിട്ട് നമുക്കത് പറയാക്കാൻ പറ്റൂല. പക്ഷെ നമ്മുടെ വരുന്ന പ്രശ്നങ്ങളും വണ്ടിയുടെ പ്രശ്നങ്ങളൊക്കെ നമ്മൾ നോക്കണം. എന്തായാലും അത്ര ദൂരം അത്ര സ്റ്റോപ്പ് ചെയ്യാറ് ഞാൻ വണ്ടി ഓടിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ പറയുന്നത്. എന്തായാലും ഒരു 100-ൽ 100 മാർക്ക് തന്നെ വണ്ടിക്ക് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ പെർഫോമൻസിൻ്റെയും ഹൈവേയിൽ ക്രോസ് ചെയ്യുന്നതിനെ പറ്റി പറഞ്ഞു. പിന്നെ ബ്രേക്കിങ്, അതും കൂടെ നമ്മൾ പറയേണ്ടതാണ്. ഒരു വണ്ടി നല്ല പവറുള്ള വണ്ടി നല്ല സ്പീഡ് പോകുമ്പോൾ അതിൻ്റെ ബ്രേക്കിംഗ് കൂടെ നമ്മൾ നോക്കണം. നമ്മൾ എന്തായാലും ഇത്ര ദൂരം സഞ്ചരിക്കുമ്പോൾ ഹൈവേകളിൽ പല പല സംഭവങ്ങളും വരും. വണ്ടി ചിലപ്പോൾ മുന്നേക്ക് വരാം, അല്ലെങ്കിൽ അങ്ങനെ പല പല ഇഷ്യൂസും ഉണ്ടാവും. എനിക്ക് 1-2 പ്രാവശ്യം അങ്ങനെ സംഭവിച്ചുള്ളൂ. പക്ഷേ വളരെ സീരിയസ് എന്ന് പറയാനും പറ്റൊന്നുമില്ല. പക്ഷെ എന്നിരുന്നാലും നമ്മൾ പെട്ടെന്നൊരു വണ്ടി അവിടുന്ന് ഇങ്ങോട്ട് ക്രോസ് ചെയ്ത് വരുമ്പോൾ നമ്മൾ എത്ര കുറച്ച് പിറകിലാണെങ്കിലും നല്ല സ്പീഡ് വരുമ്പോൾ നമ്മളൊന്ന് കാണും. അപ്പം അങ്ങനെ 1-2 പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും നമ്മൾ എത്ര എൻജിൻ ബ്രേക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിലും പെട്ടെന്ന് നമുക്ക് ബ്രേക്കിലേ ഫസ്റ്റ് വരുള്ളൂ. അതങ്ങനെയാണല്ലോ. അത് എൻജിൻ ബ്രേക്ക് നമ്മൾ പെട്ടെന്ന് നമുക്ക് അപ്ലൈ ചെയ്യാൻ കഴിയില്ല, അത്ര ക്വിക്കായിട്ടുള്ള പ്രശ്നങ്ങളിലൊന്നും. അപ്പോൾ നമ്മൾ അങ്ങനെ 1-2 പ്രാവശ്യമായിട്ട് നമ്മൾ ബ്രേക്കിൽ പെട്ടെന്ന് കാൽ വെച്ചു. വണ്ടിക്ക് ഒരു സ്ലിപ്പിങ്ങോ അല്ലെങ്കിൽ വണ്ടി ബാക്ക് എടുത്തിടുമല്ലോ, അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളോ ഇതുവരെ ഇല്ല. അത്ര ക്ലിയർ ആയിട്ട് നമ്മൾ പവറിൽ ചവിട്ടി കഴിഞ്ഞു കഴിഞ്ഞാലും അങ്ങനത്തെ ഒരു പ്രശ്നം ഇതുവരെ വന്നിട്ടില്ല. പക്ഷെ ചെറിയൊരു ഞെരുക്കം, അത് നമുക്ക് പേടിക്കാനൊരു സംഭവമല്ല. പക്ഷെ എന്നിരുന്നാലും സ്ലിപ്പിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മളിപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ചില ഭാഗത്ത് നിന്ന് കാറ്റ് ഇങ്ങോട്ടടിക്കുമ്പോൾ വണ്ടി ഇങ്ങനെ ഒലഞ്ചും നല്ല ശക്തമായ രീതിയിൽ കാറ്റടിച്ച സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് ഹൈവേകളിൽ. ചില ഹൈവേകളിൽ ഇങ്ങോട്ട് നമ്മളിപ്പോൾ അങ്ങനെ ക്രോസ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ ഇങ്ങോട്ട് കാറ്റടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഒന്നിങ്ങനെ ഒലഞ്ചും. അപ്പോൾ ഈ വണ്ടി ഇത്ര നല്ല വെയിറ്റുള്ള വണ്ടി ആവുന്നതുകൊണ്ട് അങ്ങനത്തെ ഒലഞ്ചലൊക്കെ വളരെ കുറവാണ്. ചെറിയൊരു രീതിയിലുള്ളൊരു ഇത് മാത്രമേ ഉണ്ടായതുള്ളൂ, അത്ര വലിയ പവറുള്ള കാറ്റായിട്ട് വരെ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ വണ്ടി വളരെ അടിപൊളിയാണ്. എനിക്ക് ഈ വണ്ടിക്ക് ഇപ്പോൾ ഇതുവരെ നമ്മൾ നാട്ടിൽ ഓടിച്ചപ്പോൾ വണ്ടിയെക്കുറിച്ച് കൂടുതൽ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഇത്രത്തോളം ഹൈവേകളിലൂടെ ഓടിച്ചു വന്നപ്പോഴാണ് ഈ വണ്ടിയെക്കുറിച്ച് എനിക്ക് അത്ര അധികം കാര്യങ്ങൾ മനസ്സിലായത്. വളരെ നല്ലൊരു വണ്ടി തന്നെയാണ്. പിന്നെ മാത്രമല്ല ഈ ഹൈവേകളൊന്നും നമ്മൾ ഓവർ റിസ്ക് എടുത്തൊന്നുമല്ല പോകുന്നത്. ഒരു 140-ലൊക്കെ നമുക്ക് വളരെ പുഷ്പം പോലെ വണ്ടി ഇങ്ങനെ കൊണ്ടുപോകാം. അപ്പോൾ ചില കാറുകാരൊക്കെ നമ്മളിങ്ങനെ പോകുന്നുണ്ടിട്ട് അഹങ്കാരം കൊണ്ട് അവർ വരും. അവർ വന്ന് അവരൊക്കെ റിസ്ക് എടുത്ത് നമ്മളെ ഓവർടേക്ക് ചെയ്ത് അങ്ങ് പോവും. എന്തായാലും വേറെ ലോറി വണ്ടിയുടെ അടുത്തെത്തുമ്പോഴേക്കും അവർ നിൽക്കേണ്ടി വരും. നമ്മളപ്പോൾ ക്രോസ് ചെയ്ത് സുന്ദരം പോകും. എങ്ങനെയാലും നമ്മുടെ ഒരു വണ്ടിയുടെ ഒപ്പം ഒരു കാറും ഈ ഹൈവേയിൽ എത്തൂല, അത് തീർച്ചയാണ്. നമ്മൾ റിസ്ക് എടുത്ത് ഓട്ടേണ്ട ആവശ്യമൊന്നുമില്ല. എന്തായാലും അടിപൊളി വണ്ടി തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വണ്ടിയെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്കിനി ഈ വണ്ടിയെക്കുറിച്ച് വല്ല അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ നിർദ്ദേശങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയുടെ അടിയിലായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ മാത്രമല്ല ഇനി കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ, പേഴ്സണൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാനതിന് മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.